ಪಿಂಡೆ. ಕೋಲಿರ ಪಿಂಡೆಗೆ 5 ಚೋಂದ ಮೊಲವು, 2 ಟೀ ಸ್ಪೂನು ಬಡ್ಸೊಪ್ಪು, ಅರಕಡಿ ತೇಂಗೆ, 2 ಟೀ ಸ್ಪೂನ್ ಕೊತ್ತಂಬರಿ, ಹರಾಂಪು ಕೆತ್ತೆ ಏಲಕ್ಕಿ ನಲ್ಲ ಮೊಲವು, ತೆಲ್ಲು, ഇഞ്ചി വെള്ളുള്ളി 4 വെള്ളുള്ളി, ഇഞ്ചി 1 ഇഞ്ചി, മഞ്ഞൾ 1 ടീസ്പൂൺ. ഇതെല്ലാം അരക്കപ്പ് തന്നി ബീറ്റിട്ട് നല്ല അരക്കണം. കോഴി ಬೇಪಾಟಗು ಟೊಮೆಟೊ ಜಂಡು ಕಾಯಿ ಮೊಲವು, ಕೋಳಿ 250 ಗ್ರಾಮ್ಸ್ ചെന്നിങ്ങ 1 കിലോ, 1 ടീസ്പൂൺ മഞ്ഞൾ, 2 ടീസ്പൂൺ ഉപ്പ്, 2 വലിയ നീരുള്ളി. ഇത് എല്ലാം ഒട്ടുവിട്ടിട്ട് കുക്കറിൽ വേപ്പാട്ടണം. ഈ അരച്ച മസാലരെ വേപ്പാട്ടിയ കോലിക്ക് ഇട്ടിട്ട് അടുപ്പിൽ വെച്ചിട്ട് വേപ്പാട്ടണം. 1 കിലോ കജേരി 4 ഗಂಟೆ തന്നിലിട്ട് വെച്ചിട്ട് അരക്കടി തേങ്ങ ഉപ്പ് ഇട്ടിട്ട് ഗൊത അരച്ചിട്ട് ഒരു പാനിലിട്ടിട്ട് പുളിക്കിട്ട് ഉണ്ട ആക്കിയിട്ട് തൊന്തൂരിൽ വേപ്പാട്ടണം. ഈ മസാലക്ക് ഞങ്ങ പിണ്ടരെ പൂൾപ്പുള്ളാക്കിയിട്ട് ഇട്ടിട്ട് പിന്നെ അടുപ്പിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് തീ കൊറടിയാക്കിയിട്ട് നല്ല പേപ്പാട്ടണം. 5 മിനിറ്റ് ചെറിയ തീയിൽ പേപ്പാട്ടിയോ കോലിര പിണ്ടരെ അടുപ്പ് ഓഫാക്കിയിട്ട് ബേസൊപ്പും കൊത്തമ്പരി ചൊപ്പും ഇട്ടിട്ട് ഇന്ന് തിന്നകു റെഡിയാക്കാം.